Dear students, welcome to the online class. Let's study a new topic on inferential analysis. Inferential analysis is one of the topic under the data analysis and interpretation chapter. Before going to study what is inferential analysis, I am giving an introduction about the data analysis and the different types of data analysis techniques. We know that statistical tools are used for analyzing the data. The statistical techniques and some measures helps the researcher to identify and to measure and summarizing the analyzing the effective data analysis. Statistical measures techniques data analyze ubiyogikkunnathu. That's why the researcher has a good idea about the statistics and statistical methods. It is imperative for the researcher to effectively analyze the data. And researcher has to interpret the data after analyzing the data. Data analyze data interpretation. Interpretation, he has to draw inference and explain its significance. Nammal endine kurichaanu study cheedittullathu aa study cheyda topic inde oru generalization concept like oru conclusion like ethikkanayittu kaliyanam. That is the interpretation of the data. Through the interpretation of the data, the meaning and explanation and implication of the study becomes clear. So the analysis is not completed without the interpretation. But the interpretation cannot proceed without analysis of data. Both are thus interdependent. That is, analysis cheyidukayinjale interpretation cheyanam. Interpretation cheyyanamennundengil analysis cheyyade interpretation cheyyanum kazhiyilla. Adukondu nammal analysis of data aanu iduvare nam padichittundirunnathu. Engineana data analysis. Statistical analysis are divided into two: descriptive analysis and statistical analysis or inferential analysis. Descriptive analysis is done or measuring the unit of analysis by describing which type of variables or situations based on the collecting data. Descriptive analysis ile data kurichulla description aa parannittullathu alle. Pakshe inferential analysis ennu parannu kaniyal nammal endha padichittullathu oru kittiya datayude base le total aayittulla data allengil total aayittulla samples ne kurichu oru conclusion lk ethunnathaanu. Appo ee descriptive analysis le use cheyina pala measures galu aanu nammal kaiyna class lokke parannittullathu. ഏതൊക്കെ ടൈപ്പിൽ അനലൈസ് ചെയ്യാന്ന് പറഞ്ഞു, യൂണിവേരിയേറ്റ് അനാലിസിസ്, ബൈവേരിയേറ്റ് അനാലിസിസ്, ദെൻ മൾട്ടിവേരിയേറ്റ് അനാലിസിസ്. അപ്പൊ അതിനുവേണ്ടി യൂസ് ചെയ്യുന്ന ചില സ്റ്റാറ്റിസ്റ്റിക്കൽ ആയിട്ടുള്ള ടൂൾസുകളാണ് സെൻട്രൽ ടെൻഡൻസി മെഷേഴ്സുകളായിട്ടുള്ള മീൻ മീഡിയൻ മോഡ്, അതുപോലെ ഡിസ്പേർഷൻ മെഷേഴ്സുകളായിട്ടുള്ള സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആൻഡ് റേഞ്ച്. ഇതൊക്കെയാണ് നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ള ഡാറ്റ അനാലിസിസിൽ പറയുന്നത്. പക്ഷെ നമുക്ക് ഇൻഫറൻഷ്യൽ അനാലിസിനെ കുറിച്ചും പഠിക്കണം. കാരണം ഒരു റിസർച്ച് സ്റ്റഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ സ്റ്റഡീസിന്റെ ഡാറ്റകൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാലും അത് ക്ലിയർ ആവുന്നില്ല. അതിനെന്ത് ചെയ്യണം? ഇന്റർപ്രിട്ടേഷൻ ചെയ്യണം. ത്രൂ ദ ഇന്റർപ്രിട്ടേഷൻ ഓഫ് ദി ഡാറ്റ ദി റിസർച്ച് സ്റ്റഡി ബിക്കംസ് മോർ ക്ലിയർ. അതിന്റെ ആ സിഗ്നിഫിക്കൻസ് എന്താണ്, ആ സ്റ്റഡിയിൽ നിന്ന് എന്താണ് നമുക്ക് ഒബ്ജക്റ്റീവ് അറ്റൈൻ ചെയ്യാനായിട്ട് കഴിഞ്ഞത് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഡാറ്റകൾ എന്ത് ചെയ്യണം? ഇന്റർപ്രിട്ടേഷൻ ചെയ്യണം. അപ്പൊ ഇന്റർപ്രിട്ടേഷൻ ചെയ്യുന്ന ടാസ്ക് ആണ് ഏതിലൂടെ ചെയ്യുന്നത്? ഇൻഫറൻഷ്യൽ അനാലിസിസിലൂടെ ചെയ്യുന്നത്. ഇൻഫറൻഷ്യൽ അനാലിസിസ് ഈസ് ഓൾസോ നോൺ ആസ് സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ്. ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയും, അല്ലെങ്കിൽ ഇൻഫറൻഷ്യൽ അനാലിസിസ് എന്ന് പറഞ്ഞു സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് അതിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉദ്ദേശിക്കുന്നത്. എന്താണ് സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് ആയിട്ടുള്ള ഇൻഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അല്ലെങ്കിൽ ഇൻഫറൻഷ്യൽ അനാലിസിസിലെ എങ്ങനെയാണ് ഒരു ഡാറ്റയെ ഇന്റർപ്രറ്റ് ചെയ്യുന്നത്, അതെന്തെല്ലാം മെത്തേഡുകളിലൂടെയാണ് ഇന്റർപ്രിട്ടേഷൻ ചെയ്യുന്നത് എന്നുള്ള ഒരു ഡീറ്റെയിൽസ് ആണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ ലാസ്റ്റ് ആയിട്ട് പഠിക്കുന്നത്. ലാസ്റ്റ് ടോപ്പിക് അല്ല, പക്ഷെ ഒരു ടോപ്പിക്കായിട്ട് നമുക്ക് അനാലിസിസ് ഓഫ് ഡാറ്റയിൽ വരുന്നതാണ് ഇൻഫറൻഷ്യൽ അനാലിസിസ്.
inferential analysis ennu parna kanyal enda inferential analysis is the important process trying to reach the conclusion through the inferential analysis the task of interpretation is performed നമ്മൾ ഒരു കൺക്ലൂഷനിൽ എത്തുന്ന പ്രോസസ്സിനെയാണ് എന്ത് പറയുന്നത് ഈ പറയുന്ന ഇൻഫറൻസ് അല്ലെങ്കിൽ ഇൻഫറൻഷ്യൽ അനാലിസിസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ഇൻഫറൻഷ്യൽ അനാലിസിലൂടെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ ഇന്റർപ്രിട്ടേഷൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ അപ്പൊ എന്താ ഇൻഫറൻഷ്യൽ അനാലിസിസ് നോക്കുക ഇറ്റ് ഈസ് ഇൻഫറൻഷ്യൽ അനാലിസിസ് ആർ യൂസ്ഡ് ടു ഡ്രോ കൺക്ലൂഷൻ അബൌട്ട് എ പോപ്പുലേഷൻ ബൈ എക്സാമിനിങ് ദ സാമ്പിൾ വി ക്യാൻ സീ അനദർ സ്ലൈഡ് population that is taken from the samples then another slide is draw inference about the larger group okay ee parayna meaning kondu endanu uddeshikkunnathu inferential analysis is drawing conclusion about the population from the samples by examining the sample the population characteristics is very clear That conclusion is made through the inferential analysis. നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു പൊതുവായിട്ടുള്ള ഒരു ഇൻഫർമേഷനിൽ നിന്ന് ചില ഇൻഫർമേഷൻസുകൾ മാത്രം നമ്മൾ എന്ത് ചെയ്യാണ് സ്പെസിഫിക് ആയിട്ട് എക്സാമിൻ ചെയ്തുകൊണ്ട് ആ എക്സാമിനേഷനാണ് പൊതുവായിട്ടുള്ള ഒരു എക്സാമിനേഷൻ എന്ന് പറയുന്ന ഒരു കൺക്ലൂഷനിലെത്തുന്നതാണ് ഇൻഫറൻഷ്യൽ അനാലിസിസ് അതായത് ഇപ്പോ നമുക്കൊരു ടോട്ടൽ ആയിട്ടുള്ള ഒരു പോപ്പുലേഷനിൽ നിന്ന് ചില സാമ്പിൾസുകൾ മാത്രം സെലക്ട് ചെയ്യാണ് ആ സാമ്പിൾസുകളെ എക്സാമിൻ ചെയ്തുകൊണ്ട് ഒരു കൺക്ലൂഷനിൽ നമ്മൾ എത്തുന്നു ആ കൺക്ലൂഷനിൽ എത്തുന്ന ആ ഡ്രോയിങ് ഇൻഫറൻസിനെയാണ് നമ്മൾ ഇവിടെ പറയുന്ന ഇൻഫറൻഷ്യൽ അനാലിസിസ് എന്ന് ഉദ്ദേശിക്കുന്നത് അപ്പൊ ചെയിൻ ഓഫ് റീസണിങ് ഫോർ ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് വാട്ട് ഈസ് ദാറ്റ് ചെയിൻ ഓഫ് റീസണിങ് എന്തുകൊണ്ടാണ് ഈ ഇൻഫറൻഷ്യൽ അനാലിസിസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് അപ്പൊ നമുക്ക് സ്ലൈഡ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എന്താണ് ആ സ്ലൈഡിൽ പറയുന്നത് ദർ ഈസ് എ പോപ്പുലേഷൻ സാമ്പിൾസ് ആർ സെലക്ടഡ് ദ സാമ്പിൾസ് ആർ ദ സാമ്പിൾ ഡാറ്റ ഈസ് മെഷേർഡ് ദെൻ ഹി ടേക്സ് ആൻ ഇൻഫറൻസ് ദാറ്റ് ഫ്രം ദി പോപ്പുലേഷൻ അനദർ ക്വസ്റ്റ്യൻ അറൈസസ് ആർ ഔട്ട് ഓഫ് ഇൻഫറൻസസ് ഈസ് വാലിഡ് ബെസ്റ്റ് വി ക്യാൻ ഡു ഈസ് ടു കാൽക്കുലേറ്റ് പ്രോബബിലിറ്റി അബൌട്ട് ദ ഇൻഫറൻസസ് നോക്കുക ഇവിടെ റിസർച്ചർ എന്ത് ചെയ്യുന്നത് സാമ്പിൾസുകൾ എടുത്തുകൊണ്ട് ആ ഡാറ്റകളെ എന്ത് ചെയ്യാണ് അനലൈസ് ചെയ്യാണ് അല്ലെ ഹിയർ ദ റിസർച്ചർ യൂസ് ദി ഡാറ്റ ആസ് ദ ബേസിസ് ഫോർ ഡ്രോയിങ് ഇൻഫറൻസ് സാമ്പിൾസുകളെ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത് ഒരു ഇൻഫറൻസിലേക്ക് എത്തുന്നത് ചാർട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും പോപ്പുലേഷനിൽ നിന്ന് എന്ത് ചെയ്യാണ് സാമ്പിൾ സെലക്ട് ചെയ്യുന്നു ആ സാമ്പിൾസുകളെ മെഷർ ചെയ്യുമ്പോൾ റിസർച്ചർ യൂസ് ദി ഡാറ്റ ഫോർ ഡ്രോയിങ് എ കൺക്ലൂഷൻ ഓർ ഫോർ ഡ്രോയിങ് എ ഇൻഫറൻസ് എങ്ങനെയാണ് ഈ ഇൻഫറൻസിലേക്ക് എത്തുന്നത് ആ ഇൻഫറൻസ് വാലിഡ് ആകുമോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ഇൻഫറൻസ് വാലിഡ് ആവണമെന്നുണ്ടെങ്കിൽ ആ ഇൻഫറൻസ് ചെയ്യുന്നത് എങ്ങനെയാണ് പ്രോബബിലിറ്റി മെഷേഴ്സ് ഉപയോഗിച്ചുകൊണ്ടാണ് ദ സബ്ജക്ട് മാറ്റർ ഓഫ് ദി പ്രോബബിലിറ്റി ആൻഡ് പ്രോബബിലിറ്റി റൂൾസ് ആർ പ്രൊവൈഡ് ഫോർ ഡ്രോയിങ് കൺക്ലൂഷൻ വെറുതെ നമ്മളൊരു കൺക്ലൂഷനിലെത്തുന്നതല്ല അവിടെ സ്റ്റാറ്റിസ്റ്റിക്കൽ ആയിട്ടുള്ള പല ടെസ്റ്റുകളൊക്കെ നടത്തി പ്രോബബിലിറ്റി ആയിട്ടുള്ള ടെസ്റ്റുകളിലൂടെയാണ് ഒരു കൺക്ലൂഷനിൽ എത്തുന്നത് അപ്പോ ആക്ച്വലി ഇൻഫറൻഷ്യൽ അനാലിസിസ് എന്ന് പറയുമ്പോൾ ഒരു പോപ്പുലേഷനെ കുറിച്ച് നമുക്ക് സ്റ്റഡി ചെയ്യാൻ സാമ്പിൾസുകൾ എടുത്തിട്ടാണ് ടെസ്റ്റിംഗ് ചെയ്യുന്നത് അതാണ് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ എക്സാമ്പിൾ എനിക്കൊരു ഓൺലൈൻ മാർക്കറ്റിംഗിനെ കുറിച്ചുള്ള ഒരു കൺസ്യൂമേഴ്സിന്റെ പെർസെപ്ഷനെ കുറിച്ച് അറിയണം ഇപ്പൊ ഓൺലൈൻ മാർക്കറ്റിംഗ് ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ട് ആ വ്യക്തികൾ എല്ലാവരെയും കുറിച്ച് എനിക്ക് സ്റ്റഡി ചെയ്യാനായിട്ട് കഴിയില്ല ഞാൻ എന്ത് ചെയ്യാണ് അങ്ങനെയുള്ള ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കുറച്ച് കസ്റ്റമേഴ്സിനെ എടുത്തുകൊണ്ട് ആ കസ്റ്റമേഴ്സിന്റെ ക്യാരക്ടറിസ്റ്റിക്സിനെ സ്റ്റഡി ചെയ്തുകൊണ്ട് ടോട്ടൽ കസ്റ്റമേഴ്സും അവർ കൺസ്യൂമേഴ്സ് ഈ ഓൺലൈൻ പർച്ചേസിംഗിൽ സാറ്റിസ്ഫൈഡ് ആണ് അല്ലെങ്കിൽ സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയുന്ന കൺക്ലൂഷനിൽ എത്താണ് സോ ദ റിസർച്ചർ ഹാസ് ടു ഡ്രോൺ അബൌട്ട് ദി പോപ്പുലേഷൻ ഫ്രം ദ സാമ്പിൾ സെലക്ടഡ് എങ്ങനെ അയാള് ഈ കൺക്ലൂഷനിലെത്തുന്നത് സാമ്പിൾസുകളിൽ കിട്ടുന്ന ക്യാരക്ടറിസ്റ്റിക്സിന്റെ ബേസിലാണ് പോപ്പുലേഷനെ കുറിച്ചുള്ള ഒരു ഇൻഫർമേഷൻ പറയുന്നത് നെക്സ്റ്റ് പോയിന്റ് ഈസ് ദാറ്റ് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് മേക്സ്
accuracy of inference depends on representativeness of samples from the population. Random selection is more appropriate for sample selection. What is the random selection? Equal chance for anyone to be selected makes samples more representatives. Inferential analysis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു inferential analysis ചെയ്യാനായിട്ട് probability probability rules ഒക്കെ apply ചെയ്യുമ്പോഴാണ് ഇങ്ങനെയുള്ള ഒരു conclusion അല്ലെങ്കിൽ inference ലേക്ക് എത്താനായിട്ട് researcher കഴിയുന്നത് അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ആ എടുക്കുന്ന സാമ്പിൾസിന്റെ ആക്യുറസിക്ക് അനുസരിച്ച് കൊണ്ടാണ് നമ്മളുടെ കൺക്ലൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് പോയിന്റ് പറഞ്ഞത് ആക്യുറസി ഓഫ് ഇൻഫറൻസ് ഡിപ്പെൻഡ്സ് ഓൺ ദി റെപ്രസെന്റേറ്റീവ്നെസ് ഓഫ് ദി സാമ്പിൾ ഫ്രം പോപ്പുലേഷൻ ഫോർ ദാറ്റ് ദ സാമ്പിൾ ഷുഡ് ബി ടേക്കൺ ആസ് എ റാൻഡം സെലക്ഷൻ ടു ബിക്കം എ മോർ റെപ്രസെന്റേറ്റീവ് സാമ്പിൾ ദ സാമ്പിൾ ഷുഡ് ബി ടേക്കൺ ആസ് റാൻഡം നമ്മൾ എടുക്കുന്ന സാമ്പിളിന്റെ ബേസിലാണ് ആ സാമ്പിൾസ് എത്രമാത്രം ആക്യുറസി ആണോ അതിനനുസരിച്ച് കൊണ്ട് നമ്മുടെ ഇൻഫറൻസ് എന്തായി മാറും റിലയബിൾ ആയി മാറും അല്ലെങ്കിൽ 100% കറക്റ്റ് ആയി മാറും അപ്പൊ നമ്മൾ എടുക്കുന്ന സാമ്പിൾസ് എന്ന് പറഞ്ഞാൽ റാൻഡം വൈസിൽ എടുക്കുന്നതാണ് മോർ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള മെത്തേഡ് എന്താ റാൻഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചതാണ് റാൻഡം സാമ്പിൾസുകൾ അല്ലെ അപ്പൊ ആ റാൻഡം സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈക്വൽ ചാൻസ് ടു ബി ടേക്കൺ ഫോർ എവ്രി വൺ ടു ബി സെലക്ടഡ് ഇൻ ദി സാമ്പിൾസ് ഫ്രം ദി പോപ്പുലേഷൻ നമുക്ക് എടുക്കുക നമ്മൾ റാൻഡം വൈസിലാണ് സെലക്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടോട്ടൽ നമ്പർ ആയിട്ടുള്ള ആളുകളിൽ നിന്ന് ആര് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം സാമ്പിൾസുകളായിട്ട് സെലക്ട് ചെയ്യാം അത് പ്രത്യേക കണ്ടീഷൻസുകളൊന്നുമില്ല ആർക്ക് വേണമെങ്കിലും അതിൽ എന്തായി മാറാം സാമ്പിൾസുകളായി മാറാം അപ്പൊ ഞാൻ പറയുന്ന ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കൺസ്യൂമേഴ്സിന്റെ സാറ്റിസ്ഫാക്ഷനെ കുറിച്ച് സ്റ്റഡി ചെയ്യാണ് അപ്പൊ ഒരുപാട് ആളുകൾ ഓൺലൈൻ പർച്ചേസിംഗ് ചെയ്യുന്നവരാണ് അല്ലെ അപ്പൊ എനിക്ക് ആര് വേണമെങ്കിലും എന്റെ സ്റ്റഡിക്ക് വേണ്ടിയിട്ട് ഒരു കൺസ്യൂമറായിട്ട് സെലക്ട് ചെയ്യാം അത് സെലക്ട് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് കണ്ടീഷൻസുകളൊന്നും പാടില്ല റാൻഡം ആയിട്ട് സെലക്ട് ചെയ്യുന്നതാണ് നമ്മുടെ ഇൻഫറൻഷ്യൽ അനാലിസിസ് എന്ന് പറയുന്നത് ആക്യുറേറ്റ് ആകാനുള്ള ഒരു കണ്ടീഷൻ ഓക്കെ അനദർ പോയിന്റ് ഇസ് ദാറ്റ് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓർ ഇൻഫറൻഷ്യൽ അനാലിസിസ് ഹെൽപ്സ് ദ റിസർച്ചർ test hypothesis and answer the research question and derive meaning from the result അതായത് ഇപ്പോ നമ്മുടെ ഇൻഫറൻഷ്യൽ അനാലിസിസ് എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞ ഡ്രോയിങ് കൺക്ലൂഷൻ അബൌട്ട് ദി പോപ്പുലേഷൻ ഫ്രം ദി സാമ്പിൾ സെലക്ഷൻ നമ്മൾ എടുത്തിട്ടുള്ള സാമ്പിൾസുകളിൽ നിന്ന് പോപ്പുലേഷനെ കുറിച്ചുള്ള ഒരു എസ്റ്റിമേഷൻ അല്ലെങ്കിൽ ഒരു കൺക്ലൂഷനിലെത്താണ് അപ്പൊ എങ്ങനെ കൺക്ലൂഷനിലെത്തുന്നത് അപ്പൊ നമ്മൾ പറഞ്ഞു റാൻഡം വൈസിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൺക്ലൂഷനിൽ എത്തിക്കഴിഞ്ഞാൽ അത് എന്തായിരിക്കും കറക്റ്റ് ആയിരിക്കും പക്ഷെ ആ റാൻഡം വൈസിൽ എടുത്തു കഴിഞ്ഞാല് ആ റാൻഡത്തിൽ എടുത്തുന്ന സാമ്പിൾസുകൾ നമ്മൾ എന്ത് ചെയ്യണം ടെസ്റ്റ് ചെയ്യണം അതായത് എല്ലാ കൺസ്യൂമേഴ്സിന്റെയും സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുത്ത കൺസ്യൂമേഴ്സിന്റെ സാറ്റിസ്ഫാക്ഷൻ ഈക്വൽ ആണ് എന്ന് പറയണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സാമ്പിൾസുകളായിട്ടുള്ള കൺസ്യൂമേഴ്സിന്റെ ക്യാരക്ടറിസ്റ്റിക്സിനെ എന്ത് ചെയ്യണം ചെക്കിംഗ് ചെയ്യണം വെരിഫൈ ചെയ്യണം സോ ഇൻഫറൻഷ്യൽ അനാലിസിസ് ഇൻവോൾവ്സ് ദി പ്രോസസ് ഓഫ് എസ്റ്റിമേറ്റിംഗ് ദ അൺനോൺ പാരാമീറ്റർ അൺനോൺ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ദി പോപ്പുലേഷൻ ആൻഡ് ടെസ്റ്റിംഗ് ഓഫ് ദി പോപ്പുലേഷൻ ക്യാരക്ടറിസ്റ്റിക്സ് ടു ദി സാമ്പിൾ സെലക്ഷൻ നമ്മൾ കിട്ടിയിട്ടുള്ള സാമ്പിൾ സെലക്ഷനെ നമ്മുടെ ആ ക്യാരക്ടറിസ്റ്റിക്സിനെ പോപ്പുലേഷൻ ക്യാരക്ടറിസ്റ്റിക്സിനെ കൊണ്ട് എന്ത് ചെയ്യണം ടെസ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ വെരിഫൈ ചെയ്യുന്ന മെത്തേഡ് കൂടെയാണ് ഇൻഫറൻഷ്യൽ അനാലിസിസ് അതാണ് ഇവിടെ പറയുന്ന പോയിന്റ് ഇത് ഇൻഫറൻഷ്യൽ അനാലിസിസ് ഹെൽപ്സ് ദ റിസർച്ചർ ടെസ്റ്റ് ഹൈപ്പോത്തിസിസ് ആൻഡ് ആൻസർ റിസർച്ച് ക്വസ്റ്റ്യൻ ആൻഡ് ഡിറൈവ് മീനിങ് ഫ്രം ദ റിസൾട്ട് ദാറ്റ് ഈസ് ഇൻഫറൻഷ്യൽ അനാലിസിസ് ഇൻവോൾവ്സ് ദി പ്രോസസ് ഓഫ് എസ്റ്റിമേറ്റിംഗ് അൺനോൺ പാരാമീറ്റർ ഓഫ് ദി പോപ്പുലേഷൻ ആൻഡ് വെരിഫൈ ദ പാരാമീറ്റർ ഓഫ് ദി സാമ്പിൾ സെലക്ഷൻ നമുക്ക് കിട്ടിയിട്ടുള്ള സാമ്പിൾസിന്റെ ഫീച്ചേഴ്സിനെ ടോട്ടലായിട്ട് വരുന്ന പോപ്പുലേഷന്റെ ക്യാരക്ടറിസ്റ്റിക്സ് കൊണ്ട് വെരിഫൈ ചെയ്യുന്ന അല്ലെങ്കിൽ ടെസ്റ്റിംഗ് ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് എന്ത് പറയുന്നത് ഇൻഫറൻഷ്യൽ അനാലിസിസ് എന്ന് പറയുന്നത് സോ അനദർ പോയിന്റ് ഈസ് ദാറ്റ് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് യൂസ് എ റാൻഡം സാമ്പിൾ ഓഫ് ഡാറ്റ ടേക്കൺ ഫ്രം എ പോപ്പുലേഷൻ ടു ഡിസ്ക്രൈബ് ആൻഡ് മേക്ക് ഇൻഫറൻസസ് അബൌട്ട് ദി പോപ്പുലേഷൻ എന്താ പറഞ്ഞത്
നമുക്ക് റാൻഡം വൈസിലാണ് സെലക്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ റാൻഡം വൈസിൽ സെലക്ട് ചെയ്യുന്നത്? നമുക്ക് ടോട്ടൽ ആയിട്ട് വരുന്ന പോപ്പുലേഷനെ അൺനോൺ ആണ്, നമുക്കറിയില്ല അവരുടെ ക്യാരക്ടറിസ്റ്റിക്സിനെ. അപ്പൊ നമുക്കറിയാത്തൊരു കാര്യത്തിനെ സ്റ്റഡി ചെയ്യണമെന്നുണ്ടെങ്കിൽ അറിയുന്ന ഒരു കാര്യത്തിൽ നിന്ന് മാത്രമേ അതിനെന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സ്റ്റഡി ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതായത് ഹോൾ ആയിട്ടുള്ള കൺസ്യൂമേഴ്സ്, ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കൺസ്യൂമേഴ്സിന്റെയും ക്യാരക്ടറിസ്റ്റിക്സിനെ ചെക്കിംഗ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സാധ്യമല്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, എന്റെ സ്റ്റഡിക്ക് കുറച്ച് സാമ്പിൾസുകൾ എടുത്തുകൊണ്ട് ആ സാമ്പിൾസുകളെ ടെസ്റ്റിംഗ് ചെയ്തിട്ടാണ് ഞാൻ ഇൻഫറൻസിൽ എത്തുന്നത്. ദാറ്റ് ഇസ് ദ പോയിന്റ്. ഹിയർ ദ റിസർച്ചർ ഡ്രോൺ ഇൻഫറൻസസ് ഓൺ ദി ഓൺ അൺനോൺ പോപ്പുലേഷൻ വിത്ത് ദ ഹെൽപ്പ് ഓഫ് സാമ്പിൾ ഡ്രോൺ ഫ്രം ദി പോപ്പുലേഷൻ. പോപ്പുലേഷനിലെ കുറിച്ച് അൺനോൺ ആണ്, നമുക്ക് എല്ലാ ആളുകളുടെയും ഓൺലൈൻ മാർക്കറ്റിംഗ് ചെയ്യുന്ന എല്ലാ കൺസ്യൂമേഴ്സിനെ കുറിച്ചും എനിക്കറിയില്ല. എനിക്ക് പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അസൗകര്യമാണ്, പ്രാക്ടിക്കബിൾ അല്ല. അതുകൊണ്ട് സാമ്പിൾസുകൾ എടുത്തുകൊണ്ട് ആ ഓൺലൈൻ പർച്ചേസിംഗ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ആളുകളെ ഞാൻ മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് അവരിൽ നിന്നാണ് ഓൺലൈൻ മാർക്കറ്റിന്റെ സാറ്റിസ്ഫാക്ഷൻ ആണോ ഡിസാറ്റിസ്ഫാക്ഷൻ ആണോ എന്നുള്ളത് ഞാൻ സ്റ്റഡി ചെയ്യുന്നത്. അതാണ് ഈ പോയിന്റ് പറഞ്ഞിട്ടുള്ളത്. ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് യൂസ് എ റാൻഡം സാമ്പിൾ ഓഫ് ഡാറ്റ ടേക്കൺ ഫ്രം എ പോപ്പുലേഷൻ ടു ഡിസ്ക്രൈബ് ദ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ദി സാമ്പിൾസ് ആൻഡ് മേക്ക് ഇൻഫറൻസ് അബൌട്ട് ദി പോപ്പുലേഷൻ. അപ്പൊ എന്താണ് ഈ ഇൻഫറൻഷ്യൽ അനാലിസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. ഇൻഫറൻഷ്യൽ അനാലിസ് ആർ വേലബിൾ when the examination of each number of an entire population is not convenient or possible. For example, ഇവിടെ ഒരു എക്സാമ്പിൾ കൂടെ പറയുന്നുണ്ട്. അതായത് നമുക്ക് പറയുന്ന ഒരു എക്സാമ്പിൾ, ടു മെഷർ ദ ഡയാമീറ്റർ ഓഫ് ഈച്ച് നെയിൽ ദാറ്റ് ഈസ് മാനുഫാക്ചർഡ് ഇൻ എ മിൽ ഈസ് ഇംപ്രാക്ടിക്കൽ. യു ക്യാൻ മെഷർ ദ ഡയാമീറ്റർ ഓഫ് എ റെപ്രസെന്റേറ്റീവ് റാൻഡം സാമ്പിൾ ഓഫ് നെയിൽസ്. You can use the information from the sample to make generalization about the diameter of all nails. That is, inferential analysis is very helpful for examining of each number of the entire population is not convenient or possible. എല്ലാ ആളുകളെയും എല്ലാ പോപ്പുലേഷനിൽ വരുന്ന എല്ലാ ക്യാരക്ടറിസ്റ്റിക്സുകളെയും എല്ലാ നമ്പേഴ്സുകളെയും നമുക്ക് സ്റ്റഡി ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണ് ആക്ച്വലി എന്ത് ചെയ്യുന്നത്, ഇതുപോലുള്ള ഒരു ഇൻഫറൻഷ്യൽ അനാലിസിസ് യൂസ് ചെയ്യുന്നത്. ഒരു എക്സാമ്പിൾ പറഞ്ഞപ്പോൾ മനസ്സിലായി, നമ്മൾ നെയിൽ മാനുഫാക്ചറിംഗ് ആണ്. അപ്പൊ നെയിൽ മാനുഫാക്ചറിംഗിൽ ആ നെയിലിന്റെ ക്വാണ്ടിറ്റി ക്വാളിറ്റി ഒക്കെ പകരമായിട്ട് അതിന്റെ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഫീച്ചർ മാത്രം നമ്മൾ ടെസ്റ്റ് ചെയ്യാണ്. അത് ഡയാമീറ്റർ എത്രയാണെന്ന് നോക്കുകയാണ്. അപ്പൊ ആ ഫേമിൽ മാനുഫാക്ചറിംഗ് ചെയ്യുന്ന എല്ലാ നെയിലിന്റെയും ഡയാമീറ്റർ മെഷർ ചെയ്യാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിൽ നിന്ന് കുറച്ചെണ്ണം എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഡയാമീറ്റർ എത്രയാണോ അത് തന്നെ ആയിരിക്കും എല്ലാ നെയിൽസിന്റെയും ഡയാമീറ്റർ എന്ന് പറയുന്ന കൺക്ലൂഷനിൽ എത്തുകയാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് നമ്മളെ റിസർച്ച് സ്റ്റഡിയിലും സംഭവിക്കുന്നത്. ടോട്ടൽ പോപ്പുലേഷനെ കുറിച്ച് നമുക്ക് അൺനോൺ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, സാമ്പിൾസുകൾ എടുത്ത് സ്റ്റഡി ചെയ്തുകൊണ്ട് ആ സാമ്പിൾസിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് തന്നെയാണ് ടോട്ടൽ പോപ്പുലേഷൻ എന്നുള്ള ക്യാരക്ടറിസ്റ്റിക്സിന്റെ ഒരു ഇൻഫറൻസിലേക്ക് എത്തുന്നതാണ്. ദാറ്റ് ഈസ് ദ ഇൻഫറൻഷ്യൽ അനാലിസിസ്. അപ്പൊ നമ്മളിവിടെ രണ്ട് സിറ്റുവേഷൻസുകളിലാണ് സാധാരണയായിട്ട് എന്ത് ചെയ്യുന്നത്, ഇൻഫറൻഷ്യൽ അനാലിസിസ് യൂസ് ചെയ്യുന്നത്. ആ ഇൻഫറൻഷ്യൽ അനാലിസിസ് യൂസ് ചെയ്യുന്ന രണ്ട് സിറ്റുവേഷൻസുകളാണ് പറയുന്നത്. ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക് മെത്തേഡ് ജനറലി യൂസ് ഇൻ ദ ഫോളോയിങ് ടു സിറ്റുവേഷൻ. വൺ മെത്തേഡ് ഈസ് വൺ ഓഫ് ദ സ്റ്റേജ് ഈസ് ദാൻ ദ പോപ്പുലേഷൻ ഈസ് കംപ്ലീറ്റ്ലി അൺനോൺ. ദെൻ വി വുഡ് ലൈക്ക് ടു ത്രോ സം ലൈറ്റ് ഓൺ ദി പാരാമീറ്റേഴ്സ് ഓർ ക്യാരക്ടറിസ്റ്റിക്സ് വിത്ത് ദി ഹെൽപ്പ് ഓഫ് ദി റാൻഡം സാമ്പിൾ ഡ്രോൺ ഫ്രം ദി പോപ്പുലേഷൻ. ഒന്നാമത്തെ സിറ്റുവേഷൻ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ദ പോപ്പുലേഷൻ പാരാമീറ്റർ ഈസ് അൺനോൺ. നമുക്ക് പോപ്പുലേഷനെ കുറിച്ചുള്ള ഫീച്ചേഴ്സ് നമുക്ക് അറിയില്ല. അറിയാത്തത് കൊണ്ട് ആ പാരാമീറ്റർ ഉപയോഗിച്ചുകൊണ്ടാണ്. പാരാമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോപ്പുലേഷൻ ക്യാരക്ടറിസ്റ്റിക്സിനെയാണ് എന്ത് പറയാ, പാരാമീറ്റർ എന്ന് പറയാം. അപ്പൊ നമുക്ക് ആ പാരാമീറ്റർ കറക്റ്റ് ആയിട്ട് അറിയാത്തത് കൊണ്ട് പോപ്പുലേഷനിൽ നിന്നും സെലക്ട് ചെയ്തിട്ടുള്ള സാമ്പിൾസിന്റെ ബേസിലാണ് എന്ത് ചെയ്യുന്നത്, ഒരു റിസർച്ചർ കൺക്ലൂഷനിൽ എത്തുന്നത്.
അതുകൊണ്ടാണ് അതിനു വേണ്ടിയാണ് ഇൻഫറൻഷ്യൽ അനാലിസിസ് യൂസ് ചെയ്യുന്നത് ദ ഫസ്റ്റ് സ്റ്റേജ് ഈസ് ദാറ്റ് ദ റിസർച്ചർ ഹാസ് നോ ഐഡിയ അബൌട്ട് ദി പാരാമീറ്റർ ഓഫ് ദി പോപ്പുലേഷൻ ഓർ ദി ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ദി പോപ്പുലേഷൻ Second one is that some information, the second stage is that the some information about a parameter is known, the on a specified, the researcher tries to verify whether the parameters is good to sample selection. അതായത് രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചില ക്യാരക്ടറിസ്റ്റിക്സുകൾ ഒക്കെ അറിയാം റിസർച്ചർക്ക് അറിയാം പക്ഷെ ആ ക്യാരക്ടറിസ്റ്റിക്സ് എല്ലാം എന്ത് ചെയ്യണം എല്ലാറ്റിന്റെയും ക്യാരക്ടറിസ്റ്റിക്സ് അതന്നെയാണെന്ന് പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പാരാമീറ്ററുകളെ ടെസ്റ്റിംഗ് ചെയ്യണം അപ്പൊ ആ ടെസ്റ്റിംഗ് ചെയ്യുന്നതിന് വേണ്ടി എന്ത് ചെയ്യുന്നു ഇൻഫറൻഷ്യൽ അനാലിസിസ് ചെയ്യുന്നു സെക്കൻഡ് സ്റ്റേജ് യൂസ് ദ ഇൻഫറൻഷ്യൽ അനാലിസിസ് ദാറ്റ് സം ഇൻഫർമേഷൻ ഈസ് നോൺ അബൌട്ട് ദി പാരാമീറ്റർ സോ ഇറ്റ് ഹാസ് ടു വെരിഫൈ ദ പാരാമീറ്റർ ഈസ് ഗുഡ് ടു സാമ്പിൾ സെലക്ഷൻ ആ പാരാമീറ്ററുകൾ നമ്മൾ എടുത്തിട്ടുള്ളത് സാമ്പിൾ സെലക്ഷൻ അത് യോജിക്കുന്നതാണോ അല്ലയോ എന്നുള്ളത് ടെസ്റ്റിംഗ് ചെയ്യണം വെരിഫൈ ചെയ്യണം ആ ഒരു സിറ്റുവേഷനാണ് എന്ത് ചെയ്യുന്നത് ഈ പറഞ്ഞ ഇൻഫറൻഷ്യൽ അനാലിസിസ് ചെയ്യുന്നത് അപ്പൊ നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റേജ് എന്താ പറഞ്ഞത് ദ പോപ്പുലേഷൻ ഈസ് അൺനോൺ നമുക്ക് പോപ്പുലേഷനെ കുറിച്ച് ഒന്നും അറിയില്ല അതിന്റെ പാരാമീറ്ററിനെ കുറിച്ച് നമുക്ക് അറിയില്ല അതായത് ഞാൻ ഓൺലൈൻ മാർക്കറ്റിംഗിന്റെ ഒരു കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനെ കുറിച്ച് സ്റ്റഡി ചെയ്യുമ്പോൾ ഇപ്പൊ കേരളത്തിൽ തന്നെ ഉള്ള ഓൺലൈൻ മാർക്കറ്റിംഗ് ചെയ്യുന്ന കൺസ്യൂമേഴ്സിനെ കുറിച്ച് എല്ലാ കൺസ്യൂമേഴ്സിനെ കുറിച്ച് എനിക്ക് അറിയോ ഇല്ലല്ലോ എനിക്കത് എല്ലാ കൺസ്യൂമേഴ്സിനെയും സ്റ്റഡി ചെയ്യാനും പ്രാക്ടിക്കബിൾ അല്ല അപ്പൊ അങ്ങനെ ആവുമ്പോ ഞാൻ എന്ത് ചെയ്യും ഇൻഫറൻഷ്യൽ അനാലിസിസ് ചെയ്യും ദാറ്റ് ഈസ് നോൺ ആസ് എസ്റ്റിമേഷൻ ഇൻ ദിസ് കേസ് തിയറി ഓഫ് എസ്റ്റിമേഷൻ ഡൺ ഫോർ ഇൻഫറൻഷ്യൽ അനാലിസിസ് അപ്പൊ അവിടെ നമ്മൾ എസ്റ്റിമേഷൻ തിയറിയാണ് യൂസ് ചെയ്യുന്നത് അതായത് നമുക്ക് അറിയാത്തൊരു കാര്യത്തിന് അറിയുന്ന കാര്യങ്ങൾ കൊണ്ട് നമ്മൾ അതിനെ എന്ത് ചെയ്യാണ് എസ്റ്റിമേറ്റ് ചെയ്യാണ് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാം അതായത് ഇപ്പോ കേരളത്തിലുള്ള എല്ലാ ഓൺലൈൻ പർച്ചേസ് കൺസ്യൂമേഴ്സിനെ കുറിച്ചും എനിക്കറിയില്ല പക്ഷെ ഞാൻ എന്റെ ലൊക്കാലിറ്റിയിലുള്ള ഒരു 10,000 കൺസ്യൂമേഴ്സ് എന്തുകൊണ്ടാണ് ഓൺലൈൻ മാർക്കറ്റിംഗ് ചെയ്യുന്നത് അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സിനെ എനിക്ക് എന്ത് ചെയ്യാം കളക്ട് ചെയ്യുകയും സ്റ്റഡി ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും എല്ലാ ആളുകളുടെയും ഈ പറയുന്ന പെർസെപ്ഷൻ തന്നെയാണ് അതുകൊണ്ടാണ് ഓൺലൈൻ പർച്ചേസിംഗ് ചെയ്യുന്നത് എന്നുള്ളത് പക്ഷെ എനിക്കങ്ങനെ വെറുതെ പറഞ്ഞാൽ പോലെ അതിനെന്ത് ചെയ്യണം പ്രൂവ് ചെയ്യിപ്പിക്കണം എല്ലാ കൺസ്യൂമേഴ്സും ഈ ഓൺലൈൻ മാർക്കറ്റിംഗിന് സാറ്റിസ്ഫൈഡ് ആണ് അല്ലെങ്കിൽ അവര് ഹൈലി അതിൽ അട്രാക്റ്റീവ് ആകണം ആണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ള ആളുകളെ കൊണ്ട് അതിനെന്ത് ചെയ്യണം പ്രൂവ് ചെയ്യിപ്പിക്കണം അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യണം വെരിഫൈ ചെയ്യണം അല്ലെങ്കിൽ അതിനെ ടെസ്റ്റിംഗ് ചെയ്യണം അപ്പൊ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ അതിനെ വെരിഫൈ ചെയ്യുമ്പോൾ അതിനെ പറയുന്നതാണ് ടെസ്റ്റിംഗ് ഓഫ് ദി ഹൈപ്പോത്തിസിസ് ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോത്തിസിസ് സോ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസ് ക്യാൻ ബി ക്ലാസിഫൈഡ് ഇൻ ടു ടു നമ്പർ വൺ തിയറി ഓഫ് എസ്റ്റിമേഷൻ നമ്പർ ടു ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോത്തിസിസ് രണ്ടും ഇമ്പോർട്ടന്റ് ആണ് നമ്മൾ എന്താണ് തിയറി ഓഫ് എസ്റ്റിമേഷൻ എന്നുള്ളതും എന്താണ് ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോത്തിസിസ് എന്നുള്ളതാണ് ഇനി പഠിക്കാനായിട്ട് പോകുന്നത് ഇൻഫറൻഷ്യൽ അനാലിസിസ് ചെയ്യുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് മനസ്സിലായി കാരണം നമുക്ക് ടോട്ടൽ ആയിട്ടുള്ള ഒരു അവയർനെസ് ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ പോപ്പുലേഷൻ പാരാമീറ്റർ അറിയാത്തത് കൊണ്ട് രണ്ടാമത്തെ സിറ്റുവേഷൻ കുറച്ച് സാമ്പിൾസിന്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് നമുക്കറിയാം അപ്പൊ സാമ്പിൾസിന്റെ ക്യാരക്ടറിസ്റ്റിക്സിനെ ടെസ്റ്റിംഗ് ചെയ്തുകൊണ്ട് പോപ്പുലേഷൻ ക്യാരക്ടറിസ്റ്റിക്സിനെ പ്രൂവ് ചെയ്യിക്കുകയാണ് അല്ലെങ്കിൽ അത് രണ്ടും സെയിം ആണോ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യാണ് ടെസ്റ്റിംഗ് ചെയ്യാണ് അപ്പൊ രണ്ട് മെത്തേഡുകളാണ് ആക്ച്വലി ഈ ഇൻഫറൻഷ്യൽ അനാലിസിസ് അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസിൽ വരുന്നതും തിയറി ഓഫ് എസ്റ്റിമേഷൻ ആൻഡ് നമ്പർ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോത്തിസിസ് അപ്പൊ നോക്കോ വാട്ട് ഈസ് തിയറി ഓഫ് എസ്റ്റിമേഷൻ തിയറി ഓഫ് എസ്റ്റിമേഷൻ റെഫേഴ്സ് ടു ദി പ്രോസസ് ഓഫ് ത്രോയിങ് സം ലൈറ്റ് ഓൺ ദി എസ്റ്റിമേഷൻ ഓഫ് അൺനോൺ പോപ്പുലേഷൻ വിത്ത് ദി ഹെൽപ്പ് ഓഫ് സാമ്പിൾ ഡ്രോൺ നേരത്തെ പറഞ്ഞ സെയിം പോയിന്റിലേക്ക് തന്നെയാണ് വരുന്നത് എസ്റ്റിമേഷൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു കാൽക്കുലേഷൻ ആണല്ലോ ഒരു ഏകദേശം എങ്ങനെ ആകും എന്നുള്ളതാ പറയുന്നത്
എസ്റ്റിമേഷൻ നമ്മൾ റിസർച്ച് സ്റ്റഡിയിലൊക്കെ ആവുമ്പോ നമ്മൾ എന്ത് ചെയ്യുന്നത് എസ്റ്റിമേഷൻ ഓഫ് ദി അൺനോൺ പോപ്പുലേഷൻ അൺനോൺ പാരാമീറ്റർ അബൌട്ട് ദി സാമ്പിൾ സെലക്ഷൻ സാമ്പിളിനെ കുറിച്ച് സ്റ്റഡി ചെയ്തുകൊണ്ട് അൺനോൺ ആയിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്യുന്നതാണ് തിയറി ഓഫ് എസ്റ്റിമേഷൻ അപ്പൊ ദർ ആർ ടു മെത്തേഡ്സ് ഫോർ തിയറി ഓഫ് എസ്റ്റിമേഷൻ സിംഗിൾ പോയിന്റ് ഓഫ് എസ്റ്റിമേഷൻ That is the point of estimation and number two interval estimation. First one parayunnathana point of estimation ennu parannu kaniyal oru ittu single value. In the point of estimation, a single value is tested. Oru ittu karyathine oru value ne kurichu maatrame nammal endu cheyyunnullo estimate cheyyunnu. Test cheyyalla estimate cheyya. It is the process of estimating only one value. ഓഫ് ദി പാരാമീറ്റർ ഓഫ് ദി പോപ്പുലേഷൻ നമ്മൾ ഒരൊറ്റ കാര്യത്തിനെ കുറിച്ച് മാത്രമേ നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്യുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അതിന് പോയിന്റ് ഓഫ് എസ്റ്റിമേഷൻ എന്ന് പറയും അത് രണ്ടിലധികം അല്ലെങ്കിൽ രണ്ട് ഒരു പെയർ ക്യാരക്ടറിസ്റ്റിക്സിനെ കുറിച്ച് അല്ലെങ്കിൽ പെയർ വാല്യൂയെ കുറിച്ച് എസ്റ്റിമേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ പറയുന്നതാണ് നമ്പർ ടു പറഞ്ഞിട്ടുള്ളത് ഇന്റർവെൽ എസ്റ്റിമേറ്റ് എങ്ങനെ ആയിക്കഴിഞ്ഞാലും എസ്റ്റിമേഷനിൽ നമ്മൾ എപ്പോഴും എന്താ ചെയ്യുന്നത് സാമ്പിൾസുകൾ എടുത്തിട്ട് സാമ്പിൾസിന്റെ ക്യാരക്ടറിസ്റ്റിക്സിനെ കുറിച്ചുള്ള ഒരു എസ്റ്റിമേഷനിൽ എന്താണ് പോപ്പുലേഷൻ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് അപ്പൊ ഇവിടെ എസ്റ്റിമേഷൻ ആണ് ഇമ്പോർട്ടന്റ് ആ എസ്റ്റിമേഷന്റെ ബേസിൽ നമ്മൾ നെക്സ്റ്റ് സ്റ്റേജ് ചെയ്യാൻ പോകുന്നത് എന്താണ് ഇൻഫറൻഷ്യൽ അനാലിസിസ് ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോത്തിസിസ് ഇപ്പൊ നോക്കുക വാട്ട് യു മീൻ ബൈ ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോത്തിസിസ് Hypothesis is an assumption about the population parameter, say population mean, which is to be tested. For that, we collect the sample data, then we calculate sample statistic, and then use this information to judge, decide whether hypothetical value of the population parameter is correct or not. Testing of hypothesis refers to finding the difference. Testing of hypothesis, hypothesis enna namukkariyala, it is a tentative prediction about a particular phenomenon relating to our study. Nammal edengilum oru study cheyyumbo, oru aa studyil nammal tentative aayittu assume cheyyuna, predict cheyyuna chila statementsukalaanu endu parayunnathu hypothesis ennu parayunnathu. ഫോർ എക്സാമ്പിൾ ഞാനിപ്പോ ഇവിടുത്തെ ഓൺലൈൻ മാർക്കറ്റിംഗിന്റെ കൺസ്യൂമേഴ്സിന്റെ പെർസെപ്ഷനെ കുറിച്ച് സ്റ്റഡി ചെയ്യാണ് കൺസ്യൂമേഴ്സ് സാറ്റിസ്ഫൈഡ് ആണോ അല്ലയോ അപ്പൊ ഞാൻ കൺസ്യൂമേഴ്സ് സാറ്റിസ്ഫൈഡ് ആണ് ആകുന്നുണ്ടെങ്കിൽ ഞാൻ അസ്യൂം ചെയ്യാണ് അത് പ്രോംപ്റ്റ് ആയിട്ടുള്ള ഡെലിവറി ഉള്ളത് കൊണ്ടാണ് അല്ലെങ്കിൽ ഓൺലൈൻ മാർക്കറ്റേഴ്സ് ഇപ്പൊ നൽകുന്ന ഒരുപാട് ഫ്രീ ആയിട്ടുള്ള സർവീസുകള് ഓഫേഴ്സുകള് ഫെയർ ആയിട്ടുള്ള പ്രൈസ് മൾട്ടി ബ്രാൻഡുകൾ അവർക്ക് അവൈലബിൾ ആവുന്നത് കൊണ്ട് ഇതൊക്കെയാണ് എന്ന് പറയുന്ന ഒരു അസംപ്ഷൻസുകളിൽ ഞാൻ എത്താണ് അപ്പൊ ഈ ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോത്തിസില് ഈ ഹൈപ്പോത്തിസിനെയാണ് എന്ത് ചെയ്യുന്നത് ടെസ്റ്റ് ചെയ്യുന്നത് വെദർ ദ ഹൈപ്പോത്തിസിസ് ആർ കറക്റ്റ് ഓർ നോട്ട് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ അങ്ങനെ ആണ് എന്നുണ്ടെങ്കിൽ അത് ശരിയാണെങ്കിൽ അതിനെന്ത് ചെയ്യണം പ്രൂവ് ചെയ്യിക്കണം അല്ലെങ്കിൽ ഡിസപ്രൂവ്ഡ് ആണ് എന്നുണ്ടെങ്കിൽ അത് ആ ടെസ്റ്റിലൂടെ പറഞ്ഞിരിക്കണം അത് മെഷർ ചെയ്തിരിക്കണം ദാറ്റ് ഈസ് ദ ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോത്തിസിസ് ദെൻ നെക്സ്റ്റ് പോയിന്റ് ടു ടെസ്റ്റ് ദി വാലിഡിറ്റി ഓഫ് ദി അസ്യൂംഡ് ഓർ ഹൈപ്പോത്തിക്കൽ വാല്യൂ ഓഫ് പോപ്പുലേഷൻ വി ഗാദർ സാമ്പിൾ ഡാറ്റ ആൻഡ് ഡിറ്റർമിൻ ദ ഡിഫറൻസ് ബിറ്റ്വീൻ ഹൈപ്പോത്തിക്കൽ വാല്യൂ ആൻഡ് ആക്ച്വൽ വാല്യൂ ഓഫ് സാമ്പിൾ മീൻ ദെൻ വി judge whether the difference is significant or not. The smaller the difference, the greater the likelihood that our hypothetical value for the mean is correct. The larger the difference, the smaller the likelihood. Kariyam, testing of hypothesis is to find out the difference. അപ്പൊ ആ ഡിഫറൻസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം ടെസ്റ്റിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡാറ്റ കളക്ട് ചെയ്യണം ആ ഡാറ്റ സാമ്പിൾ ഡാറ്റ ആണ് സാമ്പിൾസുകളെയാണ് കളക്ട് ചെയ്യുന്നത് അപ്പൊ ആ സാമ്പിൾസുകൾ വെച്ചുകൊണ്ട് സാമ്പിൾസിന്റെ മീൻ കാൽക്കുലേറ്റ് ചെയ്യുന്നു സാമ്പിൾ മീൻ കാൽക്കുലേറ്റ് ചെയ്യും ആ സാമ്പിൾ മീനിന്റെ ബേസിലാണ് പോപ്പുലേഷൻ മീനുമായിട്ട് അതെന്ത് ചെയ്യുന്നത് കമ്പയർ ചെയ്യുന്നത് അപ്പൊ നമ്മൾ പറഞ്ഞു പോപ്പുലേഷനിൽ നിന്ന് സാമ്പിൾസുകളെ സെലക്ട് ചെയ്തുകൊണ്ട് സാമ്പിൾസിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് തന്നെയാണോ പോപ്പുലേഷന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്നുള്ളത് പ്രൂവ് ചെയ്യിക്കാനാണ് ടെസ്റ്റിംഗ് ചെയ്യുന്നത് അല്ലെ
ഹൈപ്പോതീസിന്റെ ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ അതാണ് അപ്പൊ ഞാൻ അനുമാനിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഓൺലൈൻ മാർക്കറ്റിംഗിൽ ഞാൻ നേരത്തെ എക്സാമ്പിൾ പറഞ്ഞപ്പോ എന്താ പറയുന്നത് ഫ്രീ ആയിട്ടുള്ള സർവീസ് ആണ് ഫെയർ ആയിട്ടുള്ള പ്രൈസ് ആണ് ഫ്രീ ആയിട്ടുള്ള ഓഫേഴ്സുകൾ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സർവീസുകൾ ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ടാണ് എന്നുള്ളതാണ് അപ്പൊ ഈ പറയുന്ന എന്റെ അസംഷൻസുകൾ എന്റെ ടെൻഡേറ്റീവ് ആയിട്ടുള്ള ഈ സ്റ്റേറ്റ്മെന്റുകൾ എല്ലാം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ഞാൻ എന്ത് ചെയ്യണം പ്രൂവ് ചെയ്യിപ്പിക്കണം ദാറ്റ് ഈസ് ദ ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോതിസിസ് അപ്പൊ അതെങ്ങനെ ടെസ്റ്റിംഗ് ചെയ്യുന്നത് അങ്ങനെ ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ഞാൻ ആ കളക്ട് ചെയ്യുന്ന ഡാറ്റകളെ സാമ്പിൾസുകളായിട്ട് എന്ത് ചെയ്യണം കളക്ട് ചെയ്യണം ആ സാമ്പിൾസിന്റെ മീൻ കാൽക്കുലേറ്റ് ചെയ്യണം ആ മീൻ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് ആ മീനും ഞാൻ ഹൈപ്പോത്തിറ്റിക്കലായിട്ടുള്ള മീനും ഞാൻ അസ്യൂം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പോപ്പുലേഷൻ മീൻ തമ്മിൽ കമ്പയർ ചെയ്യണം അപ്പൊ കമ്പയർ ചെയ്യുമ്പോൾ അതിന്റെ ഡിഫറൻസിനെ നമുക്ക് അറിയാനായിട്ട് പറ്റും അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ സാമ്പിൾ മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈപ്പോത്തിറ്റിക്കൽ മീനിനോട് കൂടുതൽ വളരെ സ്മോൾ ആയിട്ടുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈപ്പോത്തിറ്റിക്കൽ വാല്യൂനെ എന്ത് ചെയ്യാം ആക്സെപ്റ്റ് ചെയ്യാം അതായത് അല്ലെങ്കിൽ ഹൈപ്പോത്തിറ്റിക്കൽ വാല്യൂ ആണ് കറക്റ്റ് വലിയൊരു ഡിഫറൻസ് ഉണ്ട് സാമ്പിൾ മീനും ഹൈപ്പോത്തിറ്റിക്കൽ വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഡിഫറൻസ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൈപ്പോത്തിറ്റിക്കൽ വാല്യൂ എന്തല്ല കറക്റ്റ് അല്ല അപ്പൊ ഞാൻ പറഞ്ഞ എക്സാമ്പിളിൽ ഞാൻ പറയുന്നത് ഫ്രീ സർവീസുകളാണ് അല്ലെങ്കിൽ ഓഫേഴ്സുകളാണ് അല്ലെങ്കിൽ ഫെയർ പ്രൈസുകളാണ് പ്രോംപ്റ്റ് ഡെലിവറിയാണ് അപ്പൊ ഈ നാല് കാര്യങ്ങളും ഞാൻ അസ്യൂം ചെയ്തു ഞാൻ സാമ്പിൾസുകളെ കളക്ട് ചെയ്ത് സാമ്പിൾസിന്റെ മീൻ കാൽക്കുലേറ്റ് ചെയ്തപ്പോ ഇതൊക്കെ ഏറെക്കുറെ ശരിയാണ് ആ സാമ്പിൾ മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈപ്പോത്തിറ്റിക്കൽ വാല്യൂവിനോട് ചെറിയൊരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ കംപ്ലീറ്റ് ആക്യുറേറ്റ് ആണെന്നല്ല ചെറിയൊരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഞാൻ അനുമാനിച്ചിട്ടുള്ള എന്റെ ഹൈപ്പോത്തിസുകളെല്ലാം എന്താണ് കറക്റ്റാണ് അപ്പൊ ടോട്ടൽ പോപ്പുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ഫ്രീ സർവീസും പ്രോംപ്റ്റ് ഡെലിവറിയും ഫെയർ പ്രൈസും ആയതുകൊണ്ട് തന്നെയാണ് പോപ്പുലേഷൻ ആയിട്ടുള്ള കൺസ്യൂമേഴ്സ് ഹോൾ കൺസ്യൂമേഴ്സും ഈ പറയുന്ന ഓൺലൈൻ മാർക്കറ്റിംഗ് ചെയ്യുന്നത് എന്ന് പറയുന്ന അനുമാനത്തിലെത്താം അപ്പൊ ആ ഹൈപ്പോത്തിറ്റിക്കലായിട്ടുള്ള വാല്യൂ കറക്റ്റ് ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം ടെസ്റ്റിംഗ് ചെയ്യണം ടെസ്റ്റിംഗ് ചെയ്യാനായിട്ട് സാമ്പിൾസുകൾ കളക്ട് ചെയ്യണം സാമ്പിൾസുകളിനെ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യണം അതിന് മീൻ കണ്ടുപിടിക്കണം അങ്ങനെ ആ പോപ്പുലേഷൻ മീനും ദെൻ സാമ്പിൾ മീനും തമ്മിലുള്ള കമ്പാരിറ്റീവ് ആയിട്ടുള്ള സ്റ്റഡിയിൽ നിന്ന് ആ ഡിഫറൻസ് കണ്ടുപിടിക്കാനാണ് ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോതിസിസ് ചെയ്യുന്നത് അപ്പോ ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോതിസിസ് ചെയ്യുമ്പോൾ നമുക്ക് അതിനുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ ആയിട്ടുള്ള പല ടെസ്റ്റുകളാണ് ചെയ്തത് സെഡ് ടെസ്റ്റ് ടി ടെസ്റ്റ് എഫ് ടെസ്റ്റ് ഒക്കെ എന്ന് പറയുന്ന നമ്മൾ എടുക്കുന്ന ഡാറ്റകളുടെ സൈസിനനുസരിച്ച് കൊണ്ടാണ് ഈ ടെസ്റ്റുകൾ എന്ത് ചെയ്യുന്നത് നമ്മൾ ചൂസ് ചെയ്തത് അപ്പൊ അതൊന്നും നമുക്ക് ഇപ്പോഴത്തെ ഒരു ടോപ്പിക്കിൽ കവർ ചെയ്യാനായിട്ട് കഴിയില്ല അത് അടുത്ത ചാപ്റ്ററിൽ നമുക്ക് ഈ ഹൈപ്പോത്തിസിനെ ടെസ്റ്റിംഗ് ചെയ്യാനായിട്ട് എന്തൊക്കെയാണ് മെത്തേഡ്സുകൾ അത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പഠിക്കാം പക്ഷെ നമുക്ക് ഇവിടെ ഒരു പോയിന്റും കൂടെ പറയാനുണ്ട് ഈ പാരാമീറ്റർ ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് എന്താ പാരാമീറ്റർ ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞാൻ എല്ലാ ഇൻഫറൻഷ്യൽ അനാലിസിലും പറഞ്ഞു ഇറ്റ് ഈസ് അൺനോൺ ടു ദി പോപ്പുലേഷൻ പാരാമീറ്റർ ഫസ്റ്റ് കണ്ടീഷൻ ആയിരുന്നു അല്ലെ അപ്പൊ പാരാമീറ്റർ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ പോപ്പുലേഷന്റെ ക്യാരക്ടറിസ്റ്റിക്സിനാണ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സാമ്പിൾ ക്യാരക്ടറിസ്റ്റിക്സിനാണ് അപ്പൊ ഈ പോപ്പുലേഷൻ ക്യാരക്ടറിസ്റ്റിക്സും സാമ്പിൾ ക്യാരക്ടറിസ്റ്റിക്സും തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമ്മൾ എന്തിൽ ചെക്ക് ചെയ്യുന്നത് ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോതിസിൽ ചെക്ക് ചെയ്യുന്നത് അപ്പൊ പോപ്പുലേഷൻ ക്യാരക്ടറിസ്റ്റിക്സ് ഓർ പാരാമീറ്റർ ഇൻക്ലൂഡ്സ് ദ പോപ്പുലേഷൻ മീൻ പോപ്പുലേഷൻ വേരിയൻസ് പോപ്പുലേഷൻ കോഎഫിഷ്യന്റ് ഓഫ് കോറിലേഷൻ പോപ്പുലേഷൻ മീൻ എന്ന് പറഞ്ഞാല് നമുക്കറിയാം മീൻ ആവറേജ് കാണാനുള്ളത് പോപ്പുലേഷൻ വേരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ദെൻ പോപ്പുലേഷൻ കോഎഫിഷ്യന്റ് ഓഫ് കോറിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആർ എന്ന് പറയുന്ന ടേം കൊണ്ടാണ് ഡിനോട്ട് ചെയ്യുന്നത് അതേസമയം സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വട്ട് യു മീൻ ബൈ സ്റ്റാറ്റിസ്റ്റിക്സ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിനോട്ട്സ് സാമ്പിൾ മീൻ സാമ്പിൾ വേരിയൻസ് സാമ്പിൾ കോഎഫിഷ്യന്റ് ഓഫ് കോറിലേഷൻ പി പറയുന്ന പാരാമീറ്റേഴ്സും അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്സും തമ്മിലുള്ള ഒരു വേരിയേഷൻസുകളാണ് ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോതിസിൽ ചെയ്യുന്നത് ഇൻ ഷോർട്ട് ദ ഗോൾ ഓഫ് ദി ഇൻഫറൻഷ്യൽ അനാലിസിസ് ദാറ്റ് വെൻ വി പെർഫോം ഫോർ എക്സാമ്പിൾ ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയാണ് നമ്മളിപ്പോ ഇവിടെ ഇൻഫറൻഷ്യൽ അനാലിസിസ് ചെയ്യുമ്പോൾ പോപ്പുലേഷൻ പാരാമീറ്ററും അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്കലായിട്ടുള്ള
സാമ്പിൾ പാരാമീറ്ററും തമ്മിലൊരു വേരിയേഷൻ നമ്മൾ എങ്ങനെയാണ് ചെക്കിംഗ് ചെയ്യാന്നുള്ളൊരു എക്സാമ്പിളാണ് പറയുന്നത്. വെൻ വി പെർഫോം എ റിസർച്ച് ഓൺ ദ ഇഫക്ട് ഓഫ് ടിവി വയലൻസ് ഓൺ ചിൽഡ്രൻസ് അഗ്രഷൻ അവർ ഇന്റന്റ് ഈസ് ടു ക്രിയേറ്റ് തിയറീസ് ദാറ്റ് അപ്ലൈ ടു ഓൾ ചിൽഡ്രൻ ഹൂ വാച്ച് ടിവി ഓർ പെർഹാപ്സ് ടു ഓൾ ചിൽഡ്രൻ ഇൻ കൾച്ചേഴ്സ് സിമിലർ ടു ഓൺ ഹൂ വാച്ച് ടിവി. We of course cannot study all children, but we can perform the research on samples of children that hopefully we will generalize back to the population from which the samples were taken. One point should be remembered, the recall that external validity is the ability of sample to generalize the population. From this point, we should understand that the validity of the testing or the validity, external validity depends upon the ability of a sample to generalize the population. നമ്മൾ ഫസ്റ്റ് പോയിന്റിൽ പറഞ്ഞതാണ് ഇൻഫറൻസ് ചെയ്തു കഴിഞ്ഞാൽ ആ ഇൻഫറൻസിന്റെ ആക്യുറസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന സാമ്പിൾ സെലക്ഷനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കും. സാമ്പിൾ സെലക്ഷൻ എത്രമാത്രം ആക്യുറസി ഉണ്ടോ അതിനനുസരിച്ച് കൊണ്ടാണ് ജനറലൈസേഷൻ എന്താവുന്നത് ആക്യുറേറ്റ് ആവുന്നത്. അതിന്റെ വാലിഡിറ്റി അതുകൊണ്ട് ഒരു എക്സ്റ്റേണൽ വാലിഡിറ്റി ഉണ്ടായിരിക്കണം ഏതിന് സാമ്പിൾസുകൾ സെലക്ട് ചെയ്യുമ്പോൾ. ഫസ്റ്റ് അനദർ പോയിന്റ് ഈസ് ദാറ്റ് ഇൻ ഷോർട്ട് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഈസ് എ മാത്തമാറ്റിക്സ് ആൻഡ് എ ലോജിക് ഹൗ ദിസ് ജനറലൈസേഷൻ ഫ്രം സാമ്പിൾ ടു പോപ്പുലേഷൻ ക്യാൻ ബി മെയ്ഡ്. അതായത് നമുക്ക് മനസ്സിലായി ഇപ്പോ ഹൗ ക്യാൻ ജനറലൈസ് ദ പോപ്പുലേഷൻ ഫ്രം ദ സാമ്പിൾ. എങ്ങനെ ഈ സാമ്പിൾസിൽ നിന്ന് പോപ്പുലേഷനെ കുറിച്ച് നമ്മൾ ഇങ്ങനെ ഒരു ജനറലൈസേഷനിൽ എത്തുന്നത്, നമുക്കത് സാധിക്കുമോ എന്നുള്ളതാണ് അല്ലെ. അങ്ങനെ സാധിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ അവിടെ അറൈസ് ചെയ്യാണ്. നമ്മൾ ഒരുപാട് ആളുകളെ കുറിച്ച് സ്റ്റഡി ചെയ്തില്ല, സാമ്പിൾസുകൾ മാത്രമേ സ്റ്റഡി ചെയ്തുള്ളൂ. ടോട്ടൽ കൺസ്യൂമേഴ്സിനെ കുറിച്ച് ഞാൻ ഓൺലൈൻ മാർക്കറ്റിംഗ് ചെയ്യുന്ന കൺസ്യൂമേഴ്സിനെ കുറിച്ച് സ്റ്റഡി ചെയ്തിട്ടില്ല. സാമ്പിൾസുകൾ എടുത്തുകൊണ്ട് ഞാനൊരു ജനറലൈസേഷനിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ അത് ആക്യുറേറ്റ് ആണോ വാലിഡിറ്റി ആണോ എന്നുള്ളതാണ്. സോ കൻ വി ഇൻഫർ ദ പോപ്പുലേഷൻ ക്യാരക്ടറൈസിക്സ് ഫ്രം ദ സാമ്പിൾ ക്യാരക്ടറൈസിക്സ് ഈസ് ക്ലിയർ. അതിനുവേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോതെസിസ് ചെയ്തത്. സാമ്പിൾ ക്യാരക്ടറൈസ്റ്റിക്സ് പോപ്പുലേഷൻ ക്യാരക്ടറൈസ്റ്റിക്സുമായി കമ്പയർ ചെയ്യുമ്പോൾ ശരിയാണ് അല്ലെങ്കിൽ തെറ്റാണ് എന്ന് പറയുന്ന ഇൻഫറൻസിലേക്ക് എത്തുന്നതാണ് നമ്മൾ ഈ പറയുന്ന ടെസ്റ്റിംഗോ. എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട പ്രോസസ്സിനാണ് എന്ത് പറയുന്നത്, ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോതെസിസ് എന്ന് പറയുന്നത്. അപ്പോ ആക്ച്വലി ഡിസ്ക്രിപ്റ്റീവ് അനാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു ഇൻഫോർമേഷന് അല്ലെങ്കിൽ നമുക്ക് കിട്ടിയുള്ള ഡാറ്റയെ കുറിച്ചുള്ള ഒരു അനാലിസിസ് ആണ് അല്ലെങ്കിൽ ഒരു ഡിസ്ക്രിപ്ഷൻ ആണ് എന്നുണ്ടെങ്കിൽ ഇൻഫറൻഷ്യൽ അനാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഒരു ഇൻഫറൻസിലേക്ക് എത്തുന്നത്, ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നത്, ഒരു ജനറലൈസേഷനിലേക്ക് എത്തുന്നതാണ്. സോ വി കൻ സീ ദാറ്റ് ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് റിമെയിൻസ് ലോക്കൽ ടു ദി സാമ്പിൾ ഡിസ്ക്രൈബിംഗ് ഇറ്റ്സ് സെൻട്രൽ ടെൻഡൻസി ആൻഡ് ദി വേരിയബിലിറ്റി while inferential statistics focus on making statement about the population. ചുരുക്കത്തില് നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ ആയിട്ടുള്ള മെഷർമെന്റില് ഡിസ്ക്രിപ്റ്റീവ് അനാലിസിസ് ചെയ്ത് കഴിഞ്ഞാല് ഡാറ്റയെ കുറിച്ചുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ നമുക്ക് ആ അനാലിസിസ് കംപ്ലീറ്റ് ആവണം എന്നുണ്ടെങ്കിൽ ഒരു ഇന്റർപ്രിട്ടേഷൻ കൂടെ നടത്തണം അല്ലെങ്കിൽ ഒരു ഇൻഫറൻസ് കൂടെ നടത്തണം. ആ ഇൻഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഈസ് ആൻ എസ്റ്റിമേഷൻ ഓഫ് ദി പോപ്പുലേഷൻ സെലക്ടഡ് ഫ്രം ദി സാമ്പിൾ. നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള സാമ്പിൾസിൽ നിന്ന് മാത്രമാണ് ആ പോപ്പുലേഷന്റെ ഒരു ജനറലൈസേഷനിലേക്ക് എത്തുന്നത്. ദാറ്റ് ഈസ് നോൺ ആസ് ഇൻഫറൻഷ്യൽ അനാലിസിസ്. അപ്പൊ നമുക്ക് ഇൻഫറൻഷ്യൽ അനാലിസിലെ രണ്ട് മെത്തേഡാണ്, രണ്ട് മെത്തേഡ് എന്നല്ല രണ്ട് സ്റ്റെപ്സുകളാണ് മെയിൻ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, തിയറി ഓഫ് എസ്റ്റിമേഷൻ ആൻഡ് ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോതിസിസ് എന്ന് പറഞ്ഞത്. അപ്പൊ തിയറി ഓഫ് എസ്റ്റിമേഷനിൽ എസ്റ്റിമേറ്റ് ചെയ്യും, സാധാരണയായിട്ട് നമുക്ക് കിട്ടുന്ന സാമ്പിൾസുകളൊക്കെ വെച്ചുകൊണ്ട് അതിനെ എസ്റ്റിമേറ്റ് ചെയ്യുന്നു. പക്ഷെ എസ്റ്റിമേറ്റ് ചെയ്ത് കഴിഞ്ഞാലും അത് പ്രൂവ് ചെയ്യിക്കണം ശരിയാണ് അല്ലെങ്കിൽ ഡിഫറൻസ് ഉള്ളതാണ് അല്ലെങ്കിൽ ഡിഫറൻസ് ഇല്ല എന്ന് പറയുന്ന ഒരു മെഷർമെന്റിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അതിനെ ടെസ്റ്റിംഗ് ചെയ്യണം.
അപ്പോൾ ടെസ്റ്റിംഗ് ചെയ്യുന്നതിന്റെ സ്റ്റെപ്സുകളാണ് നമുക്ക് ഇനി അടുത്ത ക്ലാസ്സിൽ പറയാനുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൽ വാട്ട് യു മീൻ ബൈ ഇൻഫറൻഷ്യൽ അനാലിസിസ്, വാട്ട് ഈസ് ദ സ്റ്റെപ്സ് ഇൻവോൾവ്ഡ് ഇൻ ദ ഇൻഫറൻഷ്യൽ അനാലിസിസ്, വാട്ട് യു മീൻ ബൈ പാരാമീറ്റർ ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ്, ഇത്രയും പോയിന്റ്സുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ നന്നായി വായിച്ചു നോക്കുക. ഒരു ചെറിയൊരു ഒന്ന് രണ്ട് എക്സാമ്പിൾസുകൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആ എക്സാമ്പിൾസ് വെച്ചുകൊണ്ട് എന്താണ് ഇൻഫറൻസ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. ഓക്കെ, താങ്ക് യു.